കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മലപ്പുറം ലൈഫിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ഒരു ചെറിയൊരു വീഡിയോ കണ്ടിട്ടുള്ളത്, കുറച്ച് ദിവസങ്ങളായിട്ട് സമയം കിട്ടായിട്ട് വീഡിയോ സെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു കബ്സ ബിരിയാണിൻ്റെ റെസിപ്പി കാണാതെ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ട് ബെല്ലൈക്കൺ ഓണിന് ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻ്റ് ആയിക്കാണ്ട് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പറ്റുന്നവരാണെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൻ്റെ അഭിപ്രായം നിങ്ങൾ കമൻ്റ് ചെയ്യാണ് രേഖപ്പെടുത്തുക കേട്ടോ. ചതച്ചെടുത്തും ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ഉണക്ക നാരങ്ങ, ഒരു ചിക്കൻ മാഗി ക്യൂബ്, കബ്സ മസാല, പിന്നെ കുറച്ച് കുരുമുളകും പട്ടിയും പൂവും വേണം. പിന്നെ ഒരു ചെറിയ ചെറിയ തക്കാളി സോസ് ഞാൻ ഇത്. പിന്നെ ഈ കബ്സ കിറ്റാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത് കേട്ടോ, അതുകൊണ്ട് അതിലാണ് ഈ തക്കാളി സോസും കുരുമുളകൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ വാങ്ങിയിട്ടില്ല ഞാൻ. ഒരു 100 രൂപേൻ്റെ കബ്സ കിറ്റ് വാങ്ങിയിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ഒരു കോഴി ഞാൻ എടുത്തിട്ടുണ്ട്. അതേപോലെ ഒരു എന്താ പറയുക, കബ്സാരി ഞാൻ എടുത്തിട്ടുണ്ട്. വള്ളത്തിലിട്ട് വെച്ചതാണ്, 1.5 മണിക്കൂർ വള്ളത്തിലിട്ട് വെച്ച കബ്സാരിയാണ്. ഇനി നിങ്ങൾക്ക് സമയം ഉണ്ടെങ്കിൽ ഒരു 5 മണിക്കൂർ എങ്കിലും ഒന്ന് വള്ളത്തിലിട്ടേക്കാം കേട്ടോ. ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്, അപ്പോൾ 1.5 മണിക്കൂർ എനിക്ക് വള്ളത്തിലിട്ടേക്കാൻ പറ്റുള്ളൂ. കൂടിയത് ഒരു 5 മണിക്കൂർ വള്ളത്തിലിട്ട് വെക്കുക. അപ്പോൾ എത്ര, അപ്പോൾ അത്യാവശ്യം നല്ല അരിയാണ് പൊന്തിച്ച് വരും കേട്ടോ. ഇനി നമുക്കൊരു അടുപ്പിലേക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് 100 ml ഫ്ലവർ ഓയിൽ ഒന്ന് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞ് വെച്ച സവാള ഒന്ന് ചേർത്ത് കൊടുക്കാം, ഫുള്ളും എല്ലാതും ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ചെറുതായിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക, നല്ല വഴറ്റണ്ട. അതിനുശേഷം കുറച്ച് മസാല അങ്ങ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ സാവധാനം അങ്ങനെ വഴറ്റിക്കൊള്ളാം. ഒന്ന് ചെറുതായിട്ട് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. അപ്പോൾ നമ്മുടെ ഉള്ളി ചെറുതായിട്ട് വഴഞ്ഞ് വരുമ്പോൾ അതിലേക്ക് നമ്മളെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും അതേപോലെ മുളക് ചതച്ചതും പിന്നെ നമ്മളെ തക്കാളി പേസ്റ്റും ചേർത്ത് കൊടുത്തിട്ട് ഒന്നും കൂടിയും വഴറ്റിയെടുക്കുക കേട്ടോ. അത്യാവശ്യത്തിന് ഒന്ന് രീതിയിൽ ഒന്ന് നമ്മളെ ഇതൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതൊന്ന് വൈൻഡി വരുമ്പോൾ അതിലേക്ക് നമ്മൾ ചിക്കൻ മാഗി ക്യൂബ് കൈകൊണ്ടൊന്ന് പൊടിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അല്ലെങ്കിൽ അതിൽ മിക്സ് ചെയ്യൂല, അതുകൊണ്ടാണ്. പിന്നെ അതിലേക്ക് കുരുമുളകും പട്ട പൂവ് ഉണക്കനാരങ്ങ അതും ചേർത്ത് കൊടുക്കുക. അതേപോലെ ചിക്കൻ എന്താണ് കബ്സ മസാലയും ചേർത്തിട്ട് പിന്നെ അതിലേക്ക് തക്കാളി സോസും ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ അപ്പം തന്നെ നിങ്ങൾ ഉപ്പ് ഒന്ന് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം മിക്സ് ചെയ്തിട്ട് വെള്ളം ഒന്ന് ഒഴിക്കും. ആ വെള്ളം ഒഴിക്കുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് ചേർത്ത് നോക്കാം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ കോയിനെ മേലെ ഉപ്പ് പിടിച്ചില്ല. അപ്പം ഞാൻ എന്ത് കോയിനെ മേലെ ഉപ്പ് പിടിച്ചില്ല, അത് ഞങ്ങളോട് പറഞ്ഞത് വെള്ളത്തിൽ ഉപ്പുണ്ടോ ഒന്ന് നോക്കട്ടോ. ജസ്റ്റ് ഉപ്പുണ്ടെങ്കിൽ, നമുക്കുള്ള ഉപ്പുണ്ടെങ്കിൽ അതിൽ കുറച്ചും കൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. നമ്മളെ ആവശ്യത്തിന് ഉപ്പുണ്ട്, പിന്നെ കുറച്ചും കൂടി ചേർത്ത് കൊടുക്കുക. എന്നാലേ ചിക്കൻമൊക്കെ ഒന്ന് പിടിച്ചുള്ളൂ. അതാ ഞാൻ പറയാൻ മറന്നത്, അപ്പം പറഞ്ഞത് കേട്ടോ. എന്ത് ചിക്കൻ എന്താണ് കോയിമ അങ്ങനെ ഉപ്പ് പിടിച്ചില്ല, അപ്പം പ്രത്യേകിച്ച് ഞാൻ പറയുക ചെയ്ത്. ഇനി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ കോഴി ഒന്ന് ചേർത്ത് കൊടുക്കാം. കോഴി മുഴുവനേക്കാണ് ചേർത്തതിന് ശേഷം നമ്മൾ ഒന്ന് അത്യാവശ്യം എല്ലാ ഭാഗത്തും മസാല കോഴിൻ്റെ എല്ലാ ഭാഗത്തും ഒന്ന് അളക്കിയിട്ട് ആക്കി വെക്കണം. നല്ലതുപോലെ മിക്സ് ചെയ്യണം. നല്ലതുപോലെ എല്ലാ ഭാഗത്തും കോഴിൻ്റെ മസാല ആക്കിന്ന് വരുമ്പോൾ നമ്മളൊന്ന് മൂടി വെച്ചിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. കോഴി മസാലയൊക്കെ പാടി നല്ലതുപോലെ വഴറ്റിയെടുക്കണം കേട്ടോ. വെള്ളം ഒഴിക്കുന്നതിന് മുമ്പ് ഒന്ന് മിക്സ് ചെയ്തൊക്കെ കിട്ടാനാണ്. അപ്പോൾ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് നല്ലതുപോലെ മൂടി വെച്ചിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഞാനതുപോലെ വഴണ്ട് വന്നിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് 1.5 ലിറ്റർ വെള്ളം ചേർത്ത് കൊടുക്കണം. വെള്ളം കൂടാനും പാടില്ല, കുറയും ചെയ്യരുത് കേട്ടോ. 1.5 ലിറ്റർ വെള്ളത്തിന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വെള്ളം ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അരിയൊക്കെ നമ്മളെ ബസ്മതി അരി എന്താ ചേർത്ത് കൊടുക്കണം. ബസ്മതി അരി 1.5 മണിക്കൂർ 5 മണിക്കൂർ വെള്ളത്തിലിടാൻ വയ്ക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളത്തിലിടുക കേട്ടോ. അതിന് അത്യാവശ്യം പൊന്തിരുന്നതിൽ അങ്ങനെ പൊതിർന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ 5 മണിക്കൂറൊക്കെ എടുക്കുകയാണെങ്കിൽ നല്ല പൊതിർന്ന് വരും, അത്യാവശ്യം നല്ല അരിയാവും, നല്ല അരി ഉണ്ടാവും കേട്ടോ. അപ്പോൾ എന്താ അങ്ങനെ അരിയൊന്നുമില്ല. ഞാൻ പാക്കറ്റത്തിലിട്ട് അതേപോലത്തെ കുറച്ചുതന്നെയുള്ളൂ അരി. എന്നാലും അത്യാവശ്യം കഴിക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ഒരു 5 മണിക്കൂറെങ്കിലും വെള്ളത്തിലിട്ട് വെക്കുക. ഇനി ഒന്ന് അരിയില അതും കൂടി മിക്സ് ചെയ്തതിന് ശേഷം ആവി പോവാത്ത വിധത്തിലുള്ള മൂടി കൊണ്ട് മൂടി വെക്കണം കേട്ടോ. ഒരു മീഡിയം ഫ്ലെയിമിൽ ഒന്ന് ഇട്ട് നല്ല ഒന്ന് തിളച്ച് വരുന്നിട്ട് ആവി പോവാത്ത മൂടി കൊണ്ട് മൂടിയിട്ട് മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒന്ന് തിളച്ചിടണം. അതിനുശേഷം തിളക്കുന്നൊരു ശബ്ദം കേട്ടിട്ട് അന്ന് ഫ്ലെയിം കുറച്ച് വെക്കുക, ലോ ഫ്ലെയിമിലാക്കുക. എന്നിട്ട് ഒരു 30-35 മിനിറ്റ് ഓളം അതൊന്ന് വേവിച്ചെടുക്കുക കേട്ടോ. തിളച്ചതിന് ശേഷം ഒരു 30-35 മിനിറ്റോളം ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് തുറന്നാൽ മതി, അല്ലെങ്കിൽ അതിൻ്റെ മുമ്പ് എടുക്കുകയാണെങ്കിൽ ആ ചോറ് വെന്തിട്ടുണ്ടാവില്ല. അപ്പോൾ ഒരു 30-35 മിനിറ്റ് തിളച്ചതിന് ശേഷം വേവിച്ചെടുക്കാം. അപ്പോൾ 30-35 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം വേവൊക്കെ ആയിരുന്നു കേട്ടോ. വേവ് കൂടുതലല്ല, വേവ് കുറവല്ല സമയത്തിലാണ്. ഇനി അതിലേക്ക് ഞാൻ ടൈഗറിൻ്റെ ഒരു ചെറിയൊരു പൗഡർ ഉണ്ട് കളറിൻ്റെ, അത് ഞാനിന്ന് ചെറുതായ തുള്ളത്തിൽ മിക്സ് ചെയ്തേക്കാണ്ട് ചേർത്ത് കൊടുത്തത് കേട്ടോ. അത് വെറുതെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിൽ മാത്രം രസത്തിന് മാത്രം, കാണാൻ രസത്തിന് മാത്രം ഞാൻ ചേർത്ത് കൊടുത്തുണ്ട്. നിങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതുകൊണ്ട് വേറെ ടേസ്റ്റോ ഗുണമൊന്നും ഇല്ല. നമ്മൾ ആ ടേസ്റ്റിലൊക്കെ വരാതെ നമ്മൾ നേരത്തെ ചേർത്ത് കൊടുത്തു. ഇതിനൊന്നും പ്രത്യേകത ഒന്നും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ പിന്നെ കബ്സ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാതും ഒന്ന് മിക്സ് ചെയ്തെടുത്ത് നോക്കാം കേട്ടോ. കാണുമ്പോൾ തന്നെ കൊതി വരുന്നുണ്ട് വെച്ചാൽ ഇത് ഉണ്ടാക്കിയിട്ട് കുറച്ച് ദിവസമായി. ഇപ്പോൾ വീഡിയോ എഡിറ്റിംഗ് കഴിയുമ്പോൾ അതിനും കാട്ടിന്ന് കൊതി വരുന്നുണ്ട്. ആ സമയത്തിന് എഡിറ്റിംഗ് കഴിയണമെങ്കിൽ പ്രശ്നമില്ല, പക്ഷേ ഇത് പറഞ്ഞ 5-6 ദിവസമായി. അപ്പോൾ ചെറുതായിട്ട് വെള്ളം ഉറങ്ങുന്നുണ്ട്. അപ്പോൾ നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു പണിയില്ല. ഇതിലേക്ക് നമുക്ക് ഏറ്റവും നല്ലത് അച്ചാറല്ല, ഇതിന് പകരം നമ്മൾക്ക് തക്കാളി ഇതൊക്കെ ഇട്ടുകൊണ്ട് ഒരു ഇതുണ്ടല്ലോ, അതാണ് ചമ്മന്തി. ആ ചമ്മന്തിൻ്റെ രസം അങ്ങനെ ഒരു പണിയില്ല, നേരെ വളമ്പിക്കാണ്ട് ഭക്ഷണം കഴിക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ കപ്സ എല്ലാവർക്കും വളമ്പിട്ട് ഭക്ഷണം കഴിക്കാം. അപ്പോൾ ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കപ്സൊക്കെ ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞ്
അപ്പോൾ ഏതായാലും അടുത്ത വീഡിയോ കാണുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.